കോന്നി മെഡിക്കൽ കോളേജിനെ ശബരിമല പ്രത്യേക ആശുപത്രിയാക്കാനുള്ള ക്രമീകരണങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്ന് അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ എം എൽ എ പറഞ്ഞു. കോന്നി മെഡിക്കൽ കോളേജ് വികസന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ പരിശോധിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോന്നി മെഡിക്കൽ കോളേജിനെ ശബരിമല പ്രത്യേക ആശുപത്രിയാക്കി മാറ്റുന്നത്. കാത്ത് ലാബ് സംവിധാനം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ തന്നെ പ്രവർത്തിക്കും. മെഡിക്കൽ കോളേജിലെ ക്യാൻറ്റീൻ ഉടൻ പ്രവർത്തനസജ്ജമാക്കാനുള്ള നടപടികളും ആരംഭിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഐ പി ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യക്ഷമമാക്കുമെന്നും ഐ സി യൂണിറ്റ് നവംബർ 15 മുമ്പ് പൂർണ്ണ തോതിൽ പ്രവർത്തനസജ്ജമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവിടെ ചില ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ശബരിമലയുടെ സ്പെഷ്യൽ ആശുപത്രിയായി കോന്നി മെഡിക്കൽ കോളേജിലെ മാറ്റുവാൻ തീരുമാനമെടുത്തിരുന്നു. അതൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നിരുന്നു. ആ യോഗം എടുത്ത തീരുമാനങ്ങൾ പരിശോധിക്കുകയാണ് ഇന്ന് പ്രധാനമായും ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ഐ പി ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം കാര്യക്ഷമമാക്കുന്നതിനും ആവശ്യമായ എല്ലാ തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് എടുത്ത എല്ലാ സുപ്രധാന തീരുമാനങ്ങളും എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ എ ശിബു നിർദ്ദേശം നൽകി. ശബരിമല പ്രത്യേക ആശുപത്രിയാക്കുന്ന കോന്നി മെഡിക്കൽ കോളേജിൽ എമർജൻസി മെഡിക്കൽ വിഭാഗം, ഐ സി യു, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയവ പ്രവർത്തിപ്പിക്കുന്നതിനായുള്ള ക്രമീകരണങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഡി എം ഇ ഡോക്ടർ തോമസ് മാത്യു പറഞ്ഞു. വികസന സമിതിയുടെ സഹായത്തോടെ അനുബന്ധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ സംവിധാനങ്ങളും ഉറപ്പാക്കുമെന്നും പൂർണ്ണതോതിൽ പ്രവർത്തിക്കാനുള്ള സ്റ്റാഫുകളെ എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ സെസി ജോബ്, സൂപ്രണ്ടന്റ് ഡോക്ടർ എ ഷാജി, നഴ്സിംഗ് സൂപ്രണ്ടന്റ് എൻ സി സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കോന്നി.